ഫ്രണ്ട്സ്, ഇതൊരു ടിപ്പ് 3055 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ളൊരു ബ്രിഡ്ജ് ബോർഡാണ്. ഇത് വാങ്ങിയ നാളൊട്ട് ഇത് കംപ്ലൈൻ്റ് ആണ്. എങ്ങനെ ഒക്കെ കണക്ഷൻ കൊടുത്താൽ ഇത് വർക്ക് ചെയ്യില്ല. ഒന്നുകിൽ ട്രാൻസിസ്റ്റർ കത്തിപ്പോവും, അല്ലെങ്കിൽ DC ഔട്ട്പുട്ട് വരും. അപ്പോൾ വീണ്ടും നമ്മളതിന് എടുത്തേക്കാണ് ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ചെയ്യാനായിട്ട് 2.1 ചാനലിന് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് എടുത്തേക്കണം. നോക്കാം. നമ്മൾ ഇതിൻ്റെ ട്രാൻസിസ്റ്ററൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ട്രാക്കുകൾ അടിച്ചു കൊടുക്കണം. ട്രാക്കൊന്നും ഇല്ല, ട്രാക്കൊക്കെ പോയതാ. ട്രാക്ക് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് സാൻഡ് പേപ്പറിൽ നന്നായിട്ട് റബ്ബ് ചെയ്യണം. സെറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് സെറ്റിൻ്റെ അല്ല ബോർഡിൻ്റെ. ഇപ്പോൾ നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെല്ലാം ഓക്കെയാണ്. നമുക്കിനി ഇത് കണക്ഷൻ കൊടുത്ത് നോക്കാം. കണക്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ട്രാൻസിസ്റ്റർ കത്തിപ്പോവും, അല്ലെങ്കിൽ DC ഔട്ട്പുട്ട് വരും. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. നമുക്ക് ഇപ്പോൾ കറൻ്റ്ലി എല്ലാം നമ്മൾ ചെക്ക് ചെയ്തത് എല്ലാം ഓക്കെയാണ്. ഇനി നമുക്കിതിനെ കണക്ഷൻ കൊടുത്തിട്ട് നോക്കാം. ഇനി ഇതിലെന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സർക്യൂട്ട് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. മാനുഫാക്ചറിങ്ങിൽ എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടോന്ന്. ഇപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കാം. ഓണാക്കിയ ഒഴിക്കാൻ ഇതിലേക്ക് DC ഔട്ട്പുട്ടാണ് വരുന്നത്. നമ്മളിത് ഇതൊന്നുകൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ഹമ്മിങ് സൗണ്ട് വരുന്നത് DC ഔട്ട്പുട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ഇപ്പോൾ ഒരു ചാനൽ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇവിടെ കത്തുന്നത് മനസ്സിലായില്ലേ? അപ്പം ഞാനൊരു ചാനൽ റെഡി ആക്കിയിട്ട് നോക്കിയതാണ്. അത് വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടാമത് കണക്ട് ചെയ്തപ്പോഴാണ് അവിടെ കത്തിപ്പോയത്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ എന്തോ മാനുഫാക്ചറിങ്ങിൽ എന്തോ ഡിഫക്റ്റ് പറ്റിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നോക്കേണ്ടി വരും. നമ്മൾ കണ്ടു കാണും, ഇവിടെ നമ്മൾ ഒരു സ്പാർക്ക് ഉണ്ട് അല്ലേ? ചെക്ക് ചെയ്യണം. ഓണായതായിരുന്നു. അതിൻ്റെ ഒരു സ്പാർക്ക് വന്നു. നോക്കാം. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡ്രൈവർ സ്റ്റേജിലുള്ള ട്രാൻസിസ്റ്ററുകളെ കുറിച്ച്. ഒരു നിഗൂഢമായിട്ടുള്ള കുറേ ട്രാൻസിസ്റ്ററുകൾ, അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ട്രാൻസിസ്റ്ററുകളൊന്നും അല്ല ഇതിൽ ഉപയോഗിച്ചിരുന്നത്. എന്നിരുന്നാലും ഞാൻ ഒരു പരീക്ഷണം നടത്തിയതാണ്. നിങ്ങൾ നേരത്തെ കണ്ടത് കത്തിയത്. കാരണം ഇത് പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടും ഞാനത് മാറ്റാണ്ട് ഔട്ട്പുട്ടിൽ വീണ്ടും DC ഔട്ട്പുട്ട് കണ്ടപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ഈ ഒരു ട്രാക്ക് വിട്ടതുകൊണ്ടാണ്. നെഗറ്റീവ് സപ്ലൈ പോണ ട്രാക്കാണ്. അപ്പോൾ ഈ ട്രാക്ക് കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് DC ഔട്ട്പുട്ട് വന്നത്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞ വഴിക്ക് ഇത് റെഡി ആയതായിരുന്നു. റെഡി ആയിട്ട് ഞാൻ ഒരു 1 മിനിറ്റ് ഇൻപുട്ടിലേക്ക് കൈ വെച്ച് ഇൻപുട്ട് ചെക്ക് ചെയ്യാൻ നോക്കുന്ന നേരം കൊണ്ട് ഇവിടെ സ്പാർക്ക് കണ്ടു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 മെയിൻ ട്രാൻസിസ്റ്ററുകളും ടിപ്പ് 3055 2955 4 എണ്ണവും അടിച്ചുപോയി. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്കിതിൻ്റെ പ്രശ്നം മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇത് മാനുഫാക്ചറിങ്ങിൽ പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ്. കാരണം ഇതിൻ്റെ ഡ്രൈവർ സ്റ്റേജിൽ ലാസ്റ്റ്
ഡ്രൈവർ സ്റ്റേജിലെ ലാസ്റ്റ് വരുന്ന 2 ട്രാൻസിസ്റ്ററുകൾ, പിന്നെ ഒരു ബയാസിങ്ങിൻ്റെ ട്രാൻസിസ്റ്റർ. ഇതിൻ്റെ സർക്യൂട്ട് ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ, അതായത് BC 557 546 പ്ലേസ് ചെയ്യേണ്ട കൊടുത്ത് ഇവർ BD 139 140 ആണ് പ്ലേസ് ചെയ്തേക്കണം. അതിന് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വ്യത്യാസമാണ്. BC 557 546 സെൻറ്റർ പിന്നാണ് ബേസ് വരിക. ഇവർ ഇതിൽ ചെയ്തേക്കണം BD 139 140. മൂന്നാമത്തെ പിന്നാണ്. മൂന്നാമത്തെ പിന്നാണെന്ന് തോന്നുന്നത്, ഒന്നാമത്തെയോ ഏതായാലും 2 അറ്റത്തുള്ള ഏതൊരു പിന്നാണ് ഇത് ബേസ് വരുന്നത്. അത് ഒരിക്കലും ഈ ബോർഡ് എന്തൊക്കെ പണിയെടുത്താലും ശരിയാവില്ല. കാരണം നമ്മൾ ഒരിക്കലും ഫസ്റ്റ് തന്നെ പോയിട്ട് മാനുഫാക്ചറിങ് ഡിഫക്റ്റിനെ കുറിച്ച് ചിന്തിക്കില്ല. നമ്മൾ കൊടുത്ത എന്തെങ്കിലും ഫാൾട്ട് കൊണ്ടാണെങ്കിൽ വയറിങ്ങിൻ്റെ നോക്കി അതിലുള്ള പറഞ്ഞില്ലേ, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടും ശരിയാവുണ്ടായില്ല. അപ്പോൾ ഇത് മാനുഫാക്ചറിങ്ങിൻ്റെ ഭാഗം നമ്മൾ കൊടുത്ത ഭാഗമൊക്കെ ക്ലിയർ ആണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് നമ്മൾ പണിയാൻ നിൽക്കരുത്. നേരെ അതിൻ്റെ സർക്യൂട്ട് എടുത്ത് നോക്കിയിട്ട് ബോർഡ് ചെക്ക് ചെയ്യണം. അതിപ്പോൾ ഇതിൽ പറ്റിയേക്കണത് അതാണ്. അത് അവസാനമാണ് ഞാൻ ചെക്ക് ചെയ്യണത്. അതാണ് ഇത്രയും എനിക്ക് സമയവും കാശൊക്കെ നഷ്ടമായത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഡ്രൈവർ സ്റ്റേജിലെ എല്ലാ ട്രാൻസിസ്റ്ററുകളും നമ്മൾ ബോർഡിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ BC 557 546 പ്ലേസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ സെയിം ലെഗ് കോൺഫിഗറേഷനിലുള്ള BC 327 227 ആണ് നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത്, കുറച്ചും കൂടിയും പവർ കിട്ടാനായിട്ട്. അതിൽ പ്രശ്നമൊന്നുമില്ല, ലെഗ് മാറിപ്പോകാണ്ടിരിക്കുക, പിന്നെ NPN ഉം PNPN ഉം മാറിപ്പോകാണ്ടിരിക്കുക. അത് നോക്കി കണക്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ബോർഡ് നമ്മളിപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കത് സീരീസ് ലാമ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഓണാക്കി നോക്കുന്നത്. അതുകൊണ്ട് ഔട്ട്പുട്ട് കുറച്ച് കുറവായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ സോങ് ഒന്നും പ്ലേ ചെയ്യിക്കാൻ സെറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഇൻപുട്ടിൽ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ഔട്ട്പുട്ട് വരുന്നതെന്ന് മാത്രം നമ്മളിപ്പോൾ ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ ഓണാക്കി സ്പീക്കറിന് യാതൊരു തരം ഹമ്മിങ്ങും നോയ്സൊന്നും ഇല്ല. ഓണാക്കി തന്നെ അറിഞ്ഞിട്ടില്ല. മറ്റൊന്നിട്ട് ഓണാക്കാം. ഓണായിട്ട് ഇത് സ്പീക്കറിൽ ഇൻപുട്ടിൽ ടച്ച് ചെയ്യുമ്പോൾ സ്പീക്കറിൽ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോർഡ് ഓക്കെ ആയിട്ട് ഇതിപ്പോൾ നമ്മൾ സീരീസ് ലാമ്പ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുറച്ചൊരു ഔട്ട്പുട്ടിന് കുറവുണ്ടാകും. അതായത് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ സീരീസ് ലാമ്പ് ഇട്ടിട്ട് കൊടുക്കാത്തവ ബോർഡിൽ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ എടുത്ത പണിയൊക്കെ വെള്ളത്തിലാകാൻ പാടില്ല, ഷോർട്ട് വരാൻ പാടില്ല. അതുകൊണ്ടാണ് സീരീസ് ലാമ്പ് ഇട്ട് കൊടുക്കുന്നത്. ഷോർട്ട് ഇതിലിപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ബോർഡ് നമ്മൾ ഫുള്ളായിട്ട് പോയ സെറ്റാണ്. ഇത് നമ്മൾ ഫുള്ള് റിപ്പയർ ചെയ്തെടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റായിട്ട് തന്നെ അതിൽ ട്രാൻസിസ്റ്ററൊക്കെ മാറ്റിയാണ് ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബോർഡ് റെഡി ആക്കി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടുള്ള സെറ്റ് നമ്മൾ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഓഡിയോ ടെസ്റ്റ് ഓഡിയോ ടെസ്റ്റ് മെയിൻ വേറൊരു വീഡിയോ ഉണ്ട്. ഇത് ചെറുതായിട്ട് ഈ വീഡിയോയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മാത്രം ഒരു ഓഡിയോ ടെസ്റ്റ് ഇതിൽ കാണിക്കാം. ഫ്രണ്ട്സ്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ സബ് ഫിൽറ്റർ ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നമ്മൾ റെഡിയാക്കി എടുത്തതാണ്. അതിൻ്റെ വീഡിയോ ഓൾറെഡി യൂട്യൂബിലിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, ഐ ബട്ടണിൽ ആഡ് ചെയ്യാം. वीडियोस बनाने हैं फिल्मोरा है ना।